ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ഉണ്ണീശോ പിറന്നതിന്റെ സന്തോഷം സ്വർഗരാജ്യം മുഴുവൻ ആഘോഷിച്ചു. അതുകൊണ്ടാണ് നാം പറയുന്നത് അന്ന് സ്വർഗത്തിൽ വലിയ സന്തോഷഘോഷം ഉണ്ടായി എന്ന്. ഉണ്ണീശോ ഭൂമിയിൽ വന്നത് സമാധാനവും സന്തോഷവും പകരാനാണ്. നമ്മൾ സ്നേഹത്തോടെ ജീവിക്കുമ്പോൾ, അവർക്ക് നന്മ ചെയ്യുമ്പോൾ, അവർക്ക് നല്ലത് ചെയ്യുമ്പോൾ നമ്മുടെയും ഹൃദയങ്ങളിൽ സ്വർഗത്തിന്റെ സന്തോഷമുണ്ടാകും. നമുക്കും മാലാഖമാരെ പോലെ മറ്റുള്ളവർക്ക് സമാധാനവും സന്തോഷവും പകരാം. വിണ്ണിലെ സന്തോഷം നമ്മുടെ ഹൃദയങ്ങളിൽ നിറയാൻ ഈ ക്രിസ്മസ് കാലത്തിന് സാധിക്കട്ടെ.